ആറു വർഷം നീണ്ട പ്രണയം. പട്ടാമ്പി കൊടുമുണ്ട സ്വദേശിനി വീണയുടെ കഴുത്തിൽ മിന്നുചാർത്തി ഇറ്റാലിയൻ പൗരനായ ഡാരിയോ. സ്വന്തം വീട്ടുകാരുടെ സമ്മതപ്രകാരം കുടുംബക്ഷേത്രത്തിൽ വെച്ചായിരുന്നു വിവാഹം. പട്ടാമ്പിയിൽ ഒരു ഇറ്റാലിയൻ മിന്നുകെട്ട്. കൊടുമുണ്ട സ്വദേശിനി തടത്തിൽ മനയിൽ 32-കാരിയായ വീണയ്ക്ക് 32-കാരനായ ഇറ്റാലിയൻ പൗരൻ ഡാരിയോ ഇനി സ്വന്തം. വീട്ടുകാരുടെ സമ്മതപ്രകാരം ബുധനാഴ്ച രാവിലെ 10:30 ഇടയിലുള്ള ശുഭമുഹൂർത്തത്തിൽ കുടുംബക്ഷേത്രത്തിലെ കതിർമണ്ഡപത്തിൽ വീണയുടെ കഴുത്തിൽ ഡാരിയോ മിന്നുചാർത്തി. 6 വർഷം മുൻപ് US പഠിക്കാനായി വിമാനത്തിൽ പോകുന്ന സമയത്താണ് ഇറ്റാലിയൻ പൗരനെ ആദ്യമായി കാണുന്നതും പരിചയപ്പെടുന്നതും. ഈ സൗഹൃദം പിന്നീട് പ്രണയമായി. പിരിയാനാകില്ലെന്ന് ഉറപ്പിച്ചതോടെ ഇരുവരും വിവാഹം കഴിക്കാൻ തീരുമാനിച്ചു. ആഗ്രഹം വീട്ടുകാരെ അറിയിച്ചപ്പോൾ എതിർത്തില്ല. അങ്ങനെ ബുധനാഴ്ച ഇരുവരും വിവാഹിതരായി. ഡാരിയോയെ സ്വന്തമാക്കാനായതിൽ വളരെ സന്തോഷമെന്ന് വീണ പറഞ്ഞു. ഞങ്ങള് കണ്ടത് ഫ്ലൈറ്റില് കോ പാസഞ്ചേഴ്സ് ആയിട്ടാണ്. ഞങ്ങൾ രണ്ടുപേരും US പോവായിരുന്നു. അപ്പൊ ഞാൻ പഠിക്കാൻ പോയായിരുന്നു, ഇവര് ജോലിക്ക് പോവായിരുന്നു US. അപ്പൊ അങ്ങനെ ഞങ്ങള് പരിചയപ്പെട്ട് ഫ്രണ്ട്സായി. 6 കൊല്ലമായി, 2017 ആണ് കണ്ടത്. അത് കഴിഞ്ഞിട്ട് കഴിഞ്ഞ കൊല്ലം ഞങ്ങളുടെ ഒരു അവിടെ US ഞങ്ങൾ താമസിക്കുന്ന സ്ഥലത്ത് അവിടെ ഒരു റിച്വൽ നടത്തി, അവിടുത്തെ ഒരു കോർട്ട് മാരേജ് നടത്തി. നമുക്ക് ഇപ്പോൾ നാട്ടിൽ വന്നിട്ട് അല്ല, ഞങ്ങൾ പരിചയപ്പെട്ടത് യൂണിവേഴ്സിറ്റി അല്ലല്ലോ. ഞാൻ യൂണിവേഴ്സിറ്റിയിൽ പോയി, ഞങ്ങൾ രണ്ടുപേരും വേറെ വേറെ സ്ഥലത്തായിരുന്നു താമസം. പക്ഷേ ഞങ്ങൾ കോൺടാക്റ്റിലായിരുന്നു, അങ്ങനെ ഫ്രണ്ട്സായി. അപ്പോൾ അങ്ങനെ എന്താ പറയുക, അങ്ങനെ ഞങ്ങളുടെ ലൈഫ് ഒരു ഇത് കോമൺ ആയിട്ട് ലൈഫ് ഉണ്ടായിരുന്നില്ല. ഞങ്ങൾ വേറെ ലൈഫായിരുന്നു. ഇവർ ജോലിക്കും പോയി, ഞാൻ പഠിക്കാനും പോയി. അപ്പോൾ ഞങ്ങളങ്ങനെ ജസ്റ്റ് ഫ്രണ്ട്സായി ആദ്യം സംസാരിച്ച് കുറെ കാലം. പിന്നെ കുറച്ചും കൂടി അടുപ്പായി. അപ്പോഴാണ് ജോലി ചെയ്യുന്നുണ്ടോ? ആ, ഇപ്പോൾ ജോലിയാണ്. ഇപ്പോൾ പഠിത്തമൊക്കെ കഴിഞ്ഞിട്ട് അത് കഴിഞ്ഞ കൊല്ലം ഞാൻ അമ്മോട്ടും അച്ഛനോടും പറഞ്ഞു, ഞങ്ങൾക്ക് എന്റെ പഠിത്തമൊക്കെ തീരാറാകുമ്പോ കല്യാണം കഴിക്കണമെന്ന് പറഞ്ഞു. അപ്പൊ എനിക്ക് അമ്മയ്ക്ക് പരിചയം ഉണ്ടായിരുന്നു, ഇതറിയണേ ഇങ്ങനെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു 1-2 വർഷം. പക്ഷെ അപ്പൊ ഞങ്ങള് തീരുമാനിച്ചപ്പോ കല്യാണം കഴിക്കണം തീരുമാനിച്ചപ്പോ അപ്പൊ ഇൻട്രൊഡ്യൂസ് ചെയ്തു അച്ഛനെയും അമ്മയും ഫോൺ വീഡിയോ വഴി. പിന്നെ അവിടെ ഒരു സെറിമോണി നടത്തിയപ്പോ ഇവരൊക്കെ വീഡിയോയില്, കോവിഡ് കാലമാകുമ്പോ എല്ലാരും അങ്ങനെയല്ല, അപ്പോ അവര് ജോയിൻ ചെയ്തു. ആദ്യമായാണ് താൻ ഇന്ത്യയിലേക്ക് വരുന്നതെന്നും വീണയെ പോലെ കേരളവും ഇവിടത്തെ ആളുകളെയും ഏറെ ഇഷ്ടമായെന്നും ഡാരിയോയും പറഞ്ഞു. So everything is new and everything's so interesting, meeting so many new people and visiting this country. And in Kerala, like here right now, it's really hot, but nonetheless, like, the nature is amazing, it's incredible, and I can't wait to explore more. I'm very excited to be here. USലാണ് ഡാരിയോ ജനിച്ചതെങ്കിലും വളർന്നതും പഠിച്ചതും ജോലിയുമൊക്കെ ഇറ്റലിയിലാണ്. ടെസ്ലാ കാർ കമ്പനിയിൽ എഞ്ചിനീയർ ആണ്. പഠനം പൂർത്തിയാക്കിയ വീണ ഡാരിയോയുടെ വധുവായി ഇനി ഇറ്റലിയിലേക്ക് പറക്കും. കൊടുമുണ്ട തടത്തിൽ മനിയിൽ സതീശൻ അനിത ദമ്പതികളുടെ രണ്ടാമത്തെ മകളാണ് വീണ.